ഇടുക്കി ജില്ലയുടെ ആദ്യ കലക്ടറായിരുന്നു ഡി ബാബു പോൾ. ഇടുക്കി ജലവൈദ്യുതി പദ്ധതിക്ക് ചുക്കാൻ പിടിച്ചതും അദ്ദേഹമായിരുന്നു. പദ്ധതിക്ക് ബാബു പോൾ പകർന്ന വേഗവും കരുതലും അന്നത്തെ ഡാം നിർമ്മാണ തൊഴിലാളികൾ വരെ ഓർക്കുന്നു. 1932 മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന ഡബ്ല്യു ജെ ജോണിനെ അന്ന് ഈ പ്രദേശത്തെ ഊരാളി ഗോത്ര തലവനായിരുന്ന കൊലുമ്പൻ ചൂണ്ടിക്കാണിച്ച കുറവൻ കുറത്തി മലയിടുക്കിലാണ് പിന്നീട് ഇടുക്കി ഡാം ഉയർന്നത്. ആ വലിയ പദ്ധതിയുടെ പ്രോജക്ട് കോർഡിനേറ്ററും സ്പെഷ്യൽ കലക്ടറുമായി 1971 സെപ്റ്റംബറിലാണ് ഡോക്ടർ ഡി ബാബു പോൾ ചുമതലയേറ്റത്. ഇടുക്കി ജില്ല നിലവിൽ വന്ന 1972 ജനുവരി 26 മുതൽ 1975 ഓഗസ്റ്റ് 19 വരെ ഇടുക്കി ജില്ലാ കലക്ടറായി പ്രവർത്തിച്ചു. ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ചുഡാമുകളിലൊന്ന് ഇടുക്കിയിലെ പരിമിതികളുടെ നടുവിലാണ് ബാബു പോൾ മേൽനോട്ടം നൽകി പണിതുയർത്തിയത്. ഇടുക്കി പദ്ധതി പൂർത്തീകരണത്തിന് സി അച്യുതമേനോൻ സർക്കാർ അദ്ദേഹത്തെ പ്രത്യേകം ആദരിക്കുകയും ചെയ്തു. ഇവിടെ ഈ ഡാം കൺസെഷന്റെ ചുമതലക്കാരനായിട്ട് സർക്കാർ തീരുമാനിച്ച് ഇവിടെ എത്തുകയും ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായിട്ട് വളരെ വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് ഇതിൻ്റെ പണികൾ ദ്രുതഗതി നടത്തുന്നതിനുള്ള ഒട്ടനവധി ഒന്ന് ഇതെല്ലാം സംബന്ധിച്ച് കാഴ്ചപ്പാടുണ്ട്. അതാണ് അതിൻ്റെ മറ്റാരേക്കാളും അതിൻ്റെ അത് സംബന്ധിച്ച് ടെക്നിക്കൽ വിഭാഗത്തിനേക്കാൾ ഈ രംഗത്ത് കാഴ്ചപ്പാടോടുകൂടി അതിനുള്ള നിർദ്ദേശങ്ങളെല്ലാം ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്ന ആളാണ്. ഒരു നാടിൻ്റെ തന്നെ കുടിവെള്ള പ്രശ്നത്തിനും വൈദ്യുതി ക്ഷാമത്തിനും ഡാം ഉയർന്നതോടെ പരിഹാരമായി. ഇടുക്കിയിലെ ഓർമ്മകളും ഡാം നിർമ്മാണ കാലഘട്ടത്തിലെ അനുഭവങ്ങളുമെല്ലാം പിന്നീട് ഇദ്ദേഹം എഴുതിയ പുസ്തകങ്ങളിലും പ്രതിഫലിക്കുന്നുണ്ട്. മനോരമ ന്യൂസ്, ഇടുക്കി.